മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് 4 കുടം വെള്ളമെടുത്ത് അവരുടെ തലയിൽ ഒഴിച്ചു. ഈ ഷർദിലോം കി സിന്ദഗി കഴുകിയാലും കഴുകിയാലും ഖതം നഹി ഹോ ജാതി. എത്ര തേച്ചാലും കുളിച്ചാലും ചേട്ടൻ എന്റെ മനസ്സിൽ നിന്ന് ഖതം നഹി ഹോ ജായേ ഹേ. ഓക്കെ, ഞാൻ പോയിട്ട് വരാം. അവന്മാര് 4ാമത്തെ പെഗ്ഗിൽ 5ാമത്തെ ഐസ് ക്യൂബ് ഇടുന്നതിന് മുമ്പ് എനിക്ക് അവിടെ എത്തണം. അല്ലെങ്കിൽ മുഴുവൻ അവന്മാരെ അടിച്ചു തീർക്കും. ചേട്ടാ ബാലേട്ടാ, ക്യാ ചുമ്മാ അമ്പോ മഹാദേവാ. വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ 100 പേരിലായി പിറക്കവേ ആർത്തിമൂത്ത് അന്തിയായാൽ തൂവിലുന്തി നിൽക്കണ ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങണ. വില കുറഞ്ഞ മദ്യമാണ് കുടിയനെന്നും ആശ്രയം. സങ്കടങ്ങൾ തീർത്തിടുന്ന മെഡിസിനാണെന്നോർക്കണം. ഓടയിൽ കിടന്നിടാതെ ഡെയിലി വീട്ടിലെത്തണം. കാത്തുനിൽക്കും ഭാര്യമാരെ കാലവാരി അലക്കണം. നാളെ 1-ാം തീയതിയാണു, ഇന്നു തന്നെ വാങ്ങണം. പാറടച്ചലപ്പോ തന്നെ മിലിട്ടറിക്കാരെ പൊക്കണം. മദ്യമെന്ന വസ്തുഭൂവിൽ തിരുകില്ലൊരിക്കലും. മദ്യം മധ്യ കേരളത്തിൽ റേഷനായി നൽകണം. മദ്യമെന്ന വസ്തുഭൂവിൽ തിരുകില്ലൊരിക്കലും. മദ്യം മധ്യ കേരളത്തിൽ റേഷനായി നൽകണേ. അത് ശരി, നിന്റെ മനസ്സിലിപ്പോഴും അവനാണല്ലേ ആ ബാറിൽ നിന്നിറങ്ങാത്ത ബാറാം തമ്പുരാൻ. ചാവട്ടി നിന്റെ കാശാരി ഉറപ്പിക്കും. ഈ ഔസേപ്പിനെ നിനക്കറിയില്ല. ഈ മുതുകരങ്ങൾക്ക് കാവലിരുന്ന് കാവലിന്ന് ഞാൻ മൂത്ത് നരിച്ചു. എനിക്കിതുവരെ ഒരു പെണ്ണ് കെട്ടാൻ കഴിഞ്ഞില്ല. ഞാൻ ഇപ്പോഴും പിടിച്ചു നിൽക്കുക. അവരെ നിർബന്ധിക്കണ്ട. ഇത്രയും വയസ്സായിട്ടും അവരുടെ മനസ്സിൽ നിന്നും അവന്മാര് പോയിട്ടില്ല. ഞാൻ ഇനിയും വരും, അവരെയും കൊണ്ടുവരും, വന്നിരിക്കും. നിർത്തു. ഒന്നും സംഭവിച്ചിട്ടില്ല. നടന്ന കഥകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അന്ധകാരൻ നാഴിയിൽ തള്ളിയിട്ടിട്ട് നിങ്ങൾ എവിടെ പോയിരിക്കായിരുന്നു? ബോംബെയിലെ ഒരു പന്ന നക്ഷത്ര ഹോട്ടലിൽ പണമുണ്ടാക്കാനായി കഷ്ടപ്പെട്ട് ജീവിക്കുകയായിരുന്നു ഞാൻ. ഒരു നാൾ അവിടെ കള്ളക്കടത്ത് നടത്താനെത്തിയ ജോസ് പ്രകാശ് ഷിയേഡിയാണെന്ന് തെറ്റിദ്ധരിച്ച് എന്നെ ക്രൂരമായി മർദ്ദിച്ചു. എന്നിട്ടവർ എന്നെ ഒരു മുതലക്കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ജീവിതം മുതലമാന്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ മനസ്സിൽ നീ മാത്രമായിരുന്നു. എന്നും മുതല കടിച്ചു കീറാത്ത ഒന്നു മാത്രമേ എന്റെ ശരീരത്തിൽ ബാക്കിയുള്ളൂ. എന്റെ ഹൃദയം. ഈ മുതല കടിച്ച ശരീരത്തിൽ വർണ്ണമാല്യം ചേർത്താൻ നീ ഒരുക്കമാണോ ത്രിശൂട്ടി? ചേട്ടാ, മുതല മാന്തിയാലും പേപ്പട്ടി കടിച്ചാലും എനിക്ക് എന്റെ ചേട്ടൻ മാത്രം മതി. എന്റെ ത്രേശ്യ കുട്ടി. ബാലേട്ടാ,
അങ്ങ് കാണുന്നില്ല ഈ സ്ലോ മോഷൻ? എന്റെ തമ്പുരാനെ, അങ്ങെന്താണ് മിണ്ടാതിരിക്കുന്നത്? അങ്ങേക്കുമില്ലേ പറയാനൊരു ഫ്ലാഷ് ബാക്ക്? അത്ര വലുതല്ലെങ്കിലും ഒരു നീണ്ട ഫ്ലാഷ് ബാക്ക്. ധാരാവിയിലേക്ക് പോയ ഞാൻ ചെന്നപ്പെട്ടത് ഒരു സിംഹത്തിന്റെ മടയിലായിരുന്നു. ഉസ്താദ് സ്മോളടി ഖാൻ സാധനം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. മദ്യപാനത്തിന്റെ ആദ്യ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ച ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വെച്ചുകൊടുത്തു. ദർബാരി രാഗത്തിൽ ഒരു വാൾ. എന്റെ തള്ളക്ക് വിളിച്ച അവന്റെ വായിൽ ഉരുപ്പിടി മണ്ണ് വാരിയിട്ടുകൊണ്ട് ഞാൻ പടിയിറങ്ങി. പിന്നീട് അങ്ങോട്ടൊരു ഓട്ടമായിരുന്നു. ഷാപ്പുകളും ബാറുകളും തേടിയുള്ള ഓട്ടം. അതിനിടെ ഞാൻ അറിഞ്ഞു, നീ കല്യാണം കഴിച്ച് ബീഹാറിൽ സുഖമായി കഴിയുന്നുവെന്ന്. അങ്ങനെയാണ് ഈ വൃത്തികെട്ടവൻ എന്നെ അറിയിച്ചത്. പല സൈസിലുള്ള ഐസ് ക്യൂബുകളും പലതരം ബ്രാൻഡുകളും താണ്ഡവമാടി ഈ ശരീരത്തിൽ വരണമാല്യം ചാർത്താൻ നിനക്ക് മനസ്സുണ്ടോ മറിയാമ്മേ? ഉണ്ട് ചേട്ടാ. ഒരിക്കലും അസ്തമിക്കാത്ത പ്രണയത്തിന്റെ തീച്ചൂളയിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒഴിച്ച് ഞാൻ കാത്തിരുന്നത് അങ്ങേക്ക് വേണ്ടി മാത്രമായിരുന്നു. അങ്ങേക്ക് വേണ്ടി മാത്രം. അളിയന്മാരെ, എന്നോട് ക്ഷമിക്കൂ. നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ ഈ വൃത്തികെട്ടവന് കഴിഞ്ഞില്ല. മൂന്നാനെ, എന്തോ? ഈ സ്നേഹത്തിന്റെ മുന്നിൽ ഞാൻ എന്റെ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഇനിയുള്ള നാളുകൾ സന്തോഷത്തിന്റെതാണ്. നമുക്കാടാം, പാടാം. കുളങ്ങര ഭരണനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുളങ്ങര ഭരണനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടക്കുള്ളി ചിപ്പിവളം പുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിയുടെ തേരോട്ടം തേരോട്ടം തേരോട്ടം.